നമസ്തെ. അപ്പോൾ നമ്മളിന്നിവിടെ പറയുന്ന വിഷയം ഏകാഗ്രത അനുഭവജ്ഞാനത്തിലൂടെ ഉണ്ടാക്കേണ്ടതാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഏകാഗ്രത അനുഭവജ്ഞാനത്തിലൂടെ ഉണ്ടാക്കേണ്ടതാണ്. എങ്ങനെയാണ് നമ്മുടെ ഏകാഗ്രത നമ്മൾ ഉണ്ടാക്കുന്നത്? നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിട്ടുള്ളത്. നമ്മൾ ഓരോ സമയങ്ങളിലും പലതരത്തിലുള്ള അനുഭവങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ ഓരോന്നും പഠിച്ചുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പം അത്തരം അനുഭവങ്ങളാണ്, നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളെ നല്ലൊരു അനുഭവസ്ഥനാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അനുഭവം തന്നെയാണ് പല തീരുമാനങ്ങൾക്കും പല വിഷയങ്ങൾക്കും ഉറപ്പുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനും പലതിനെക്കുറിച്ച് ചിന്തിക്കാനും സാധിക്കുകയുള്ളൂ എന്നതാണ്. നമ്മുടെ ജീവിതത്തിലൂടെ പല ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ച് പോകുന്നത്. നമ്മളറിഞ്ഞോ, നമ്മളൊരു പക്ഷേ പഠിച്ചിട്ടുണ്ടാവാം, നല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടാകാം, പക്ഷേ നമ്മുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് പല വഴികളിലൂടെ നമ്മുടെ ബാല്യം മുതൽ നമ്മുടെ മുതിർന്ന ഒരു സാഹചര്യങ്ങൾ വരെ, മുതിർന്ന ആ ഒരു നിമിഷം വരെ നമ്മളിലൂടെ കടന്നു പോകുന്നത്, നമ്മളെ ചിന്തിപ്പിക്കുന്നത് പല സാഹചര്യങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുമ്പോൾ പല വിഷയങ്ങളെയും നമ്മൾ അവിടെ നമുക്ക് നല്ല ജീവിത സാഹചര്യങ്ങളും നമുക്ക് വരികയും അതോടൊപ്പം തന്നെ പല വിഷയങ്ങളെ നമ്മൾ ഓർക്കുകയും അങ്ങനെ ഓർമ്മിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ നമ്മൾ ദൃഢപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. കാരണം നമ്മൾ എന്തെന്നെ ചെയ്യുമ്പോഴും നമുക്ക് അവിടെ നമ്മൾ വളരെ വ്യക്തമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്തുകൊണ്ടാണ് നമുക്കൊരു വിഷയം ചെയ്യാനായി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. കാരണം ഇതിനു മുന്നേ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത കാര്യത്തിൽ നിന്ന് നമ്മൾക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മളത് ചെയ്യുമ്പോഴും നമുക്ക് ചെയ്യാനുള്ള ഒരു കൃത്യത, ഒരു പൂർണ്ണ ബോധം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളും നമ്മൾ മനസ്സിലാക്കുന്ന ആ ഒരു വിഷയം, ആ വിഷയത്തിൻ്റെ ഗൗരവം വളരെ പൂർണ്ണതയോടു കൂടി നമ്മളതിനെ മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ് നമ്മളെ കൂടുതൽ ശക്തമാക്കുന്നതും കൂടുതൽ ഉറച്ചതാക്കുന്നതും ദൃഢതയോടു കൂടിയുള്ള ഒരു സമീപനം നമ്മളിൽ ഉണ്ടാക്കുന്നതും എന്നതാണ്. നമ്മളെന്തൊരു തീരുമാനമെടുക്കുമ്പോഴും നമുക്ക് കൂടുതൽ ഉറപ്പും ഒരു ഗൗരവവും പലതരത്തിലുള്ള അനുഭവങ്ങളുടെ ആ ഒരു സാന്നിധ്യമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ആ അനുഭവങ്ങളെല്ലാം നമ്മളെ പല വിഷയങ്ങളെ ചിന്തിപ്പിക്കാനും പ്രേരിപ്പിക്കാനും മനസ്സിലാക്കാനും നമുക്ക് നമ്മുടെ അനുഭവങ്ങൾ കാരണമായി എന്നുള്ളതാണ്. നമ്മൾ എന്തു തന്നെ ചെയ്യുമ്പോഴും നമുക്ക് നമ്മുടെ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ നമ്മളെ കൂടുതൽ ദൃഢപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ എത്രത്തോളം അനുഭവങ്ങൾ നേടുന്നുണ്ടോ അത്രത്തോളം നമ്മൾ കൂടുതൽ ദൃഢപ്പെടുകയാണ്, നമ്മളെ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അതുതന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും കരുത്ത്. അത്തരത്തിലൊരു പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ അനുഭവം നമ്മളെ കടത്തിവിടുന്നത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നമ്മുടെ സ്റ്റോപ്പ് ചെയ്യുന്നു. നമസ്തേ.